ഹലോ, ഹെറ്റ്മേൽ ഉടന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദൈവകൃപയ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. വീഡിയോകളൊക്കെ ഇടുന്നത് നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ മലപ്പുറത്തായി വരാൻ വേണ്ടിയിരുന്നതാണ്, പക്ഷേ വരാൻ പറ്റിയില്ല. കാരണം ഇപ്പോഴത്തെ ഒന്നാമത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ പബ്ലിക് വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്രകൾ അധികം ചെയ്യാൻ പറ്റില്ല, അതൊരു കാര്യം. പിന്നെ ഇവിടുന്ന് മലപ്പുറം എന്ന് പറയുമ്പോൾ നല്ല ദൂരമുണ്ട്. ആദ്യം ഞങ്ങൾ ട്രെയിന് പോകാമെന്ന് ചിന്തിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട ബസ്സിന് പോകാമെന്ന്. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ബസ് ലോങ് റൂട്ട് ഇല്ല എന്നറിയുന്നത്, അങ്ങനെയൊക്കെ അത് വേണ്ട എന്ന് വെക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ സപ്പോർട്ട് തരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് മലപ്പുറത്ത് നിന്നും, അവരത് കേട്ടിട്ട് ഉടൻ തന്നെ മെസ്സേജ് ഇട്ടായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല കേട്ടോ, കാരണം രണ്ടോ മൂന്നോ പേരുടെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമാവും. ആരെങ്കിലും വിട്ടുപോയാൽ ചേച്ചി എന്നാണ് വരുന്നത്, ഞങ്ങളെ അറിയിക്കണേ, ഞങ്ങളുടെ വീട്ടിൽ വരണേ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം കഴിഞ്ഞ സെപ്റ്റംബർ 11 ആയിരുന്നു കേട്ടോ, 11 ഞാൻ ആ പ്രോഗ്രാമിന് ചെല്ലേണ്ടതായിരുന്നു. അതായത് സിൽവാൻ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് സിൽവാൻ ഗ്രൂപ്പിൻ്റെ ഒരു ലൈറ്റ് ഗാലറി, അവിടെ ഷോറൂമിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അതോടനുബന്ധിച്ച് ഒരു വ്ളോഗേഴ്സ് മീറ്റ് വെച്ചിരുന്നു, അതിൽ ഗസ്റ്റായിട്ടായിരുന്നു എന്നെ ക്ഷണിച്ചിരുന്നത്. അപ്പോൾ ആദ്യം അവരിങ്ങനെ മെസ്സേജ് ഇട്ട് ഫോണിൽ കൂടെ ഒക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞായിരുന്നു, ചെല്ലാമെന്ന് പറഞ്ഞായിരുന്നു. അതിന് പ്രകാരം അവർ ഗസ്റ്റുകളുടെ ഫോട്ടോയുടെ കൂട്ടത്തിൽ അത് ഉൾപ്പെടുത്തി. പിന്നെ നമുക്കൊരു മൊമെൻറ്റോ ഉണ്ടായിരുന്നു, അതും ശരിയാക്കി വെച്ചു. ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഞാൻ പറയുന്നത് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണേ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അവരത് പറഞ്ഞു. ഇന്നതാണ് പ്രോബ്ലം, നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ സേഫായിട്ട് പോയി വരാം, അപ്പോൾ ഇങ്ങനെ ബസ്സിൻ്റെ പ്രോബ്ലം, ട്രെയിനിൻ്റെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുഴപ്പമില്ല, ഞങ്ങൾ മൊമെൻറ്റോ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഈ മൊമെൻറ്റോ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളിൽ ചിലരെങ്കിലും അവിടെ പോയവരുടെ വീഡിയോസൊക്കെ കണ്ടു കാണും, അവരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഒരു നഷ്ടമായിരുന്നു എനിക്കിത് കേട്ടോ, കാരണം യൂട്യൂബിൽ തന്നെ എന്താണ് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് തന്നെ പറയാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ ചുരുക്കം പേർക്ക് കിട്ടാറുള്ളൂ, വളരെ ചുരുക്കമാണ്. അത് എനിക്ക് ഭയങ്കര എന്താണ് ഒരു നഷ്ടം തന്നെയാണ്, എന്തൊക്കെയായാലും ഒരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൊമെൻറ്റോ. എനിക്ക് യൂട്യൂബിൽ നിന്നും ആദ്യമായിട്ട് കിട്ടുന്ന മൊമെൻറ്റോ ആണ്. പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്, അത് വേറെ, പക്ഷേ ഇങ്ങനൊരു മൊമെൻറ്റോ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മുടെ ചാനൽ തുടങ്ങി ഏകദേശം 100,000 സബ്സ്ക്രൈബർ ആയപ്പോൾ തന്നെ, അതായത് ഒരു 5 വർഷം മുമ്പ് തന്നെ യൂട്യൂബ് സ്പേസ് സെൻറ്റർ ചെയ്യുന്ന എന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും എന്ത് ഈവൻസ് ഉണ്ടെങ്കിലും എനിക്ക് മെയിൽ വരാറുണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതായത് ന്യൂ ഇയർ പ്രോഗ്രാം, ക്രിസ്മസ് പ്രോഗ്രാം, ഇങ്ങനെയൊക്കെ ഓരോ ഈവൻ്റ് അവർ വെക്കാറുണ്ടായിരുന്നു. അന്ന് എന്താ പറയുന്നത്, എൻ്റെ അഹങ്കാരത്തിന് പോയില്ലെന്ന് പറയുന്നതാകും ശരി. അന്ന് പോകാനാണെങ്കിൽ ഞാൻ ബോംബെയിൽ ഞാൻ താമസിക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 3.5 മണിക്കൂർ യാത്രയുള്ളൂ യൂട്യൂബ് സ്പേസ് സെൻറ്ററിലേക്ക്. അവിടുന്ന് അടുപ്പിച്ച് എനിക്ക് 2-3 പ്രാവശ്യം അവർ ഇങ്ങനെ മെയിലിട്ട് ക്ഷണിച്ചിട്ടുണ്ട് ചെല്ലണം, അതല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ ഫോം ഫില്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അന്ന് ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു വില മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, അന്ന് പോകേണ്ടതായിരുന്നു എന്ന്. കാരണം എനിക്ക് തോന്നുന്നു മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ആദ്യം തൊട്ടേ കയറി വന്ന് ആദ്യമായിട്ട് അങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നതും എനിക്കായിരുന്നു എന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് പല യൂട്യൂബേഴ്സും സ്പേസ് സെൻ്ററിൽ പോകുന്നതും പല പ്രോഗ്രാംസും അറ്റൻഡ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എന്താ പറയുക, പല ചാൻസുകളും ഞാൻ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതാകും ശരി. അപ്പോൾ അതിനുശേഷം നമ്മുടെ കേരളത്തിൽ നിന്നും എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ചാൻസ് ഇതായിരുന്നു. എന്തായാലും പോകാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് സിൽവാൻ ഗ്രൂപ്പിനോട് പ്രത്യേകം നന്ദി പറയുന്നു, കാരണം ഞാൻ ചെല്ലാഞ്ഞിട്ട് പോലും അവരതെനിക്ക് കൊറിയർ അയച്ചു തന്നു. ആദ്യം ചെല്ലാമെന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കി ഇതൊക്കെ റെഡിയാക്കിയിട്ടും ലാസ്റ്റിൽ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അവരൊന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം മാഡം പറ്റുമെന്നുണ്ടെങ്കിൽ വായു എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തുതരാം, ദൂരെ നിന്നാണ് വരുന്നത്, ഹോട്ടൽ ഫെസിലിറ്റി എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തു തരാം, മാഡം ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ രണ്ടുപേരൂടെ അറിഞ്ഞു, ഞാൻ ഓൾറെഡി പറഞ്ഞു വരുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുകൂടിയേ വരത്തുള്ളൂ, അതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ ഹോട്ടൽ ഫെസിലിറ്റി എല്ലാം അറേഞ്ച് ചെയ്ത് തരാം, ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും സിൽവാൻ ഗ്രൂപ്പിന് ഒത്തിരി നന്ദി ഇങ്ങനെയൊരു അവസരം എനിക്ക് തന്നതിന്, ഇങ്ങനെയൊരു മൊമെൻറ്റോ എനിക്ക് അയച്ചു തന്നതിന്. ഇത് എന്താണ് എൻ്റെ അംഗീകാരങ്ങളിൽ ഒന്നായിട്ട് ഇതെൻ്റെ ഷെൽഫിൽ എന്നും കാണും. അപ്പോൾ സിൽവാൻ ഗ്രൂപ്പിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, എന്ത് കടയാണ്, എങ്ങനെയുള്ള കടയാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു വീഡിയോ തന്നെയുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. കയറി കാണേണ്ടവർക്ക് കാണാം, അതിൽ കൂടി നിങ്ങൾക്ക് പുതിയതായിട്ട് വീട് പണിയുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ തന്നെ പലതരത്തിലുള്ള ലൈറ്റുകളുടെ എന്താണ് പറയുന്ന ഒരു ശേഖരം, എത്ര കണ്ടാലും മതിയാവാത്ത ഒരു ശേഖരമാണ് ആ ഷോറൂം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കയറി കാണാം. വേണമെന്നുള്ളവർക്ക് മലപ്പുറം തിരൂരാണ് കേട്ടോ,
പോയി വിസിറ്റ് അവിടെ കാണേണ്ടവർക്ക് കാണാം ഒക്കെ എന്ന് തോന്നുന്നു, കണ്ടവർക്ക് കാണാനൊക്കെ സാധിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ വാർപ്പിന് ഞാനിട്ട കുർത്തി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ഒരു കറുത്ത ഞാൻ ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ അത് നിങ്ങളെല്ലാവരും 90% ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നതാണ് ബെൻസി നൈറ്റിയേക്കാൾ കുറേ കൂടി നല്ലത് കുർത്തിയാണ്, അങ്ങനെ വെച്ചു അല്ലെങ്കിൽ ചുരിദാർ ഇടൂ ഏറ്റവും നല്ലത് അതാണല്ലോ എന്ന്. ചുരിദാർ ഞാൻ കംഫർട്ടല്ല തീർച്ചയായിട്ടും ഞാൻ ഇട്ടുകൊണ്ടിരുന്നതെന്ന് പറയുന്നത് നിങ്ങൾ പറയുമ്പോൾ, ഞാൻ അടുക്കളയിൽ വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടിരുന്നത് ഞാൻ പുറത്തിടുന്ന ചുരിദാറുകൾ അതല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ യൂസ് ചെയ്തിരുന്ന ചുരിദാറുകളൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അത് ഇത്തിരി ഒരു ഫിറ്റാണ്. അത് മാത്രമല്ല നമുക്ക് അടുക്കളയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിട്ടുകൊണ്ട് പാചകം ചെയ്യാനൊക്കെ ആയിട്ട്. മാത്രമല്ല എൻ്റെ എല്ലാ പുറത്തിടുന്ന ചുരിദാറുകൾക്കും ലൈനിങ് ഉണ്ട്. ലൈനിങ് വെച്ച് ഞാൻ തയ്ക്കാറുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള തുണിയാണെങ്കിൽ പോലും ഞാൻ ലൈനിങ് വെച്ചാണ് തയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഹെവിയാണ് ഇടാനായിട്ട്. അതാണ് ഞാൻ ഇടാതെ നൈറ്റി തന്നെ ഇടുന്നത്. അപ്പോൾ ഒരു കമൻ്റ് എനിക്ക് വന്നു, ഓൺലൈനൊക്കെ നല്ല വലിപ്പമുള്ളത് കിട്ടുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ഒരു മറുപടി കൊടുത്തായിരുന്നു, എൻ്റെ അളവിനുള്ളത് ഓൺലൈനിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മേടിക്കാം എന്നിട്ട് അത് യൂസ് ചെയ്യാമെന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് എനിക്ക് വന്നു, ബെൻസി ഞാൻ നല്ല അളവ് കറക്റ്റ് അളവുള്ളത് തയ്ച്ച് തരാം, ഇതാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം ഐ ഡി, എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ പിന്നെ കോൺടാക്റ്റ് ചെയ്തു. ലീന എന്നാണ് പേര്, തൃശ്ശൂരുള്ള ആളാണ്. ഞാൻ പിന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഊഹം വെച്ചിട്ട് ഞാൻ ഒരു കുർത്തി അയച്ചു തരാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് തയ്ക്കാം. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അറിവ് വെച്ച് ചെസ്റ്റ് വേസ്റ്റ് സീറ്റ് എത്രയൊക്കെയാണെന്ന് അളവെടുത്ത് കൊടുത്തു. പിന്നെ കൈയിൻ്റെ, ഞാൻ കൈ ഇച്ചിരി ഇറക്കമുള്ളതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഡ്രസ്സ് അയക്കുമല്ലേ, അത്യാവശ്യമൊക്കെ അളവ് ശരിയാണെന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര എന്താണ് കറക്റ്റ് അളവായിരിക്കണം, ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പാടില്ല അങ്ങനെയൊന്നും നോക്കുന്നയാളല്ല. ഒരു ഇത്തിരിയെങ്കിലും അഡ്ജസ്റ്റ് ആവുകയാണെങ്കിൽ ആ ഡ്രസ്സ് ഞാൻ യൂസ് ചെയ്യും. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് എൻ്റെ, കറക്റ്റ് ഷേപ്പൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ 100% പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ലീന എനിക്ക് തയ്ച്ചിട്ട് അയച്ചു തന്നൊരു കുർത്തിയാണ് ഇത്. 100% പെർഫെക്റ്റ് എന്ന് ഞാൻ പറയില്ല, കാരണം എന്നെ വീഡിയോയിൽ കണ്ട് ഒരു ഊഹം വെച്ചാണ് ബാക്കി അളവെല്ലാം തയ്ച്ചിരിക്കുന്നത്. ഓൾറെഡി ലീന പറഞ്ഞു അടുക്കളയിലേക്കാണല്ലോ, ഞാനതുകൊണ്ട് ഇച്ചിരി ലൂസിട്ട് തയ്ക്കാം, അടുത്തെങ്ങാണോ സ്റ്റിച്ച് ചെയ്യുന്നിടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് ഒരു സൈഡിൽ കൂടെ ഒരു ടക്കിട്ടാൽ മതി, ടൈറ്റ് ആക്കാമല്ലോ എന്ന്. ഞാൻ പക്ഷേ ടൈറ്റൊന്നും ആക്കിയില്ല, അതേപോലെ തന്നെ വെച്ചേക്കണം, അത്യാവശ്യം നല്ല ലൂസുണ്ട്. പിന്നെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ എന്ന് പറയുന്ന അധികം വെയിറ്റ് ഇല്ല, നമുക്ക് അടുക്കളയിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നത്തെ അത് ആ ദിവസം മൊത്തവും രാവിലെ തൊട്ട് വൈകിട്ട് വരെ അതായിരുന്നു ഇട്ടുകൊണ്ട് കിടന്നേ. നല്ല കംഫർട്ടായിരുന്നു. സാധാരണ മറ്റുള്ള എൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഹെവി മെറ്റീരിയലാണ്, അകത്ത് ലൈനിങ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഒരാൾ ഓൺലൈൻ വഴി ഒരു കുർത്തി അയച്ചു തരുന്നത്. ലീന എൻ്റെ അടുത്ത് വീഡിയോ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കൊരാളൊരു സഹായം ഒരു ഇത് കാരണം എന്നെ അറിയാത്ത ഒരാൾ എനിക്ക് ഇങ്ങനെ അയച്ചു തന്നപ്പോൾ എനിക്ക് തോന്നുന്നു ലീന നമ്മൾ കറക്റ്റ് അളവ് കൊടുത്താൽ അയച്ച് കൊറിയർ ചെയ്ത് തരുമെന്ന് തോന്നുന്നു. ഞാൻ ലീനയുടെ അടുത്ത് ചോദിച്ചിട്ട് ലീന പറയുകയാണെങ്കിൽ നമ്പർ ലീനയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലീനയ്ക്ക് ഫോൺ ചെയ്തു, എന്തളവ് കൊടുത്താലും തയ്ച്ചു തരും, ബ്ലൗസ് ആയാലും നൈറ്റി ആയാലും നല്ല വണ്ണമുള്ളവർക്കുള്ള ഡ്രസ്സായാലും കുർത്തി ആയാലും അളവ് കൊടുത്താൽ കറക്റ്റായിട്ട് അയച്ച് കൊറിയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞേ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ലീന പറഞ്ഞായിരുന്നു ഓൾറെഡി ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്നിൽ ഒരു വീഡിയോ കോൾ ചെയ്ത് കാണിക്കണേ അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് അയക്കണേന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒന്നിനുമേ സമയം കിട്ടില്ല. ഇനി ഈ വീഡിയോ തന്നെ ഡയറക്റ്റ് ലീനയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം, കണ്ടു നോക്കൂ അളവിൽ എന്തൊക്കെയാണ് വ്യത്യാസം, അവർക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തൊക്കെയാണ് ഇനി മാറ്റം വരുത്തേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനിയും കുർത്തികൾ തയ്പ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് എൻ്റെ കുർത്തി സ്റ്റോറി കേട്ടോ. ഞാനിത് പറയാൻ കാര്യം എന്നിൽ കൂടി ഒരു കസ്റ്റമറെങ്കിലും അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, എല്ലാവരും ജീവിക്കാനായിട്ടല്ലേ ഓരോ തൊഴിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരാളെങ്കിലും കിട്ടുന്നുവെങ്കിൽ നല്ല കാര്യമല്ലേ, അത്രയും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ലീനയും കൊണ്ട് തയ്പ്പിക്കുകയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നു എൻ്റെ അളവിനുള്ള ഒരു ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ട് ഒരു ചുരിദാർ തയ്പ്പിക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ എനിക്ക് ഒറ്റ ഒരിടത്തും തയ്പ്പിച്ചിട്ട് എനിക്ക് പെർഫെക്റ്റായിട്ട് പറ്റുന്നില്ല. എന്താണെന്നറിയത്തില്ല, നമുക്കൊരു മനസ്സിനൊരു ഇതുണ്ടല്ലോ. എൻ്റെ മനസ്സങ്ങ് ബോംബെ കിടക്കുകയാണ് കേട്ടോ. ബോംബെയിലെ ആ ഗുജറാത്തി പയ്യൻ തയ്ക്കുന്നതാണ് എനിക്ക് സ്യൂട്ടാവുന്നത്, അതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ എവിടെ തയ്പ്പിച്ചിട്ടും വേറെ എവിടെയെന്നല്ല ഒരിടത്തേ ഞാൻ തയ്പ്പിച്ചുള്ളൂ, എനിക്ക് ശരിയാവുന്നില്ല. ഇപ്പം ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്തെങ്കിലും ഫംഗ്ഷന് പോകണമെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ ഒരു ഷോപ്പിൽ നിന്നും ബോംബെയിൽ നിന്ന് വന്ന ശേഷം ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്നും ഞാൻ എടുത്തതാണ്. ആദ്യം നല്ലതായിട്ട് തോന്നി, പക്ഷേ വെറും 2 പ്രാവശ്യം ഞാൻ ഇട്ടുള്ളൂ. റീസൺ കാണിക്കാം നിങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നു എന്നറിയത്തില്ല. ഞാൻ 2 പ്രാവശ്യം ഇത് ഇട്ടിട്ടുള്ളൂ. ആദ്യം 1 പ്രാവശ്യം ഇട്ടു, വാഷ് ചെയ്തു. 2 പ്രാവശ്യം ഇട്ടപ്പോൾ ഞാനും ഇത് ശ്രദ്ധിച്ചില്ല. വത്സമാമയുടെ അവിടെ പോയപ്പോൾ രായിച്ചാനാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് ഇതെന്തോ കീറിയ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. അന്നേരമാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇത് പിഞ്ചിയതാണ്, പഴം തുണിയാണ്.
അതിൽ പിന്നെ ഞാനിത് എങ്ങും ഇടാറില്ല, അതുപോലെ വെച്ചേക്കും. വെറും രണ്ടേ രണ്ട് പ്രാവശ്യം ഞാനിത് ഇട്ടിട്ടുള്ളൂ. ജോസം പറഞ്ഞു ആ കടയിൽ പോയി പറയാം ഇങ്ങനെ പഴം തുണി തരുന്ന എന്തിനാന്ന് പറയാന്നൊക്കെ പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ പറയേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. ഇങ്ങനെ പഴം തുണിയൊക്കെ കൊടുത്ത് മനുഷ്യരെ പറ്റിക്കുന്ന എന്തിനാ? ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ദുപ്പട്ടയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട. എന്തെങ്കിലും ഫംഗ്ഷൻസിനോ എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇടാമല്ലോ എന്നും പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷേ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഇത്രയും നാൾ കൊണ്ട് ഞാൻ നാട്ടിൽ വന്നേ പിന്നെ നാലോ അഞ്ചോ ഡ്രസ്സ് തയ്പ്പിച്ച് കേട്ടോ. ഒന്നിലും ഞാൻ കംഫർട്ടല്ല. തുണികളായാലും ഒന്നോ രണ്ടോ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് അത് ആര് പഴഞ്ചം പരുവമായി. എന്നാൽ വർഷങ്ങളായി ഞാൻ ബോംബെയിൽ ചുരിദാർ എടുത്തിട്ട് വർഷങ്ങളായ ചുരിദാറുകളും എൻ്റെ കയ്യിലുണ്ട്. പുത്തിയതുപോലെ ഇരിക്കുകയാണ്. എപ്പോഴും നമ്മൾ കീറാതെ തൊട്ട് വലിച്ച് കീറാതെ തൊട്ട് കീറത്തുമില്ല. അങ്ങനെയുള്ള തുണികളാണ് എൻ്റെ ചുരിദാറുകൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല കടകളും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, നന്നായിട്ട് തയ്ക്കുന്നതും കിട്ടിയിട്ടില്ല. ഞാനിപ്പോഴും തിരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോഴാണ് ഇവിടെ ഞാൻ ഭയങ്കര പരാതി പറച്ചിലാണ്. എനിക്ക് നല്ല ഡ്രസ്സില്ല, എവിടെയെങ്കിലും പോകണമെങ്കിൽ എനിക്ക് ഡ്രസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ നാളായി എനിക്ക് എൻ്റെ ഈ മൊമെൻറ്റോ കൈ കിട്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഡ്രസ്സിൻ്റെ അന്നത്തെ ആ വാർപ്പിൻ്റെ വീഡിയോയിൽ തന്നെ ഞാനിത് പറയാൻ വേണ്ടി അതിനുവേണ്ടി അന്ന് ഷൂട്ട് ചെയ്തതായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ വീഡിയോ ലെങ്ത് കൂടിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തിട്ട് വേറെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ തന്നെ ഇത് ഉൾപ്പെടുത്തി. ഞാൻ അതിനുവേണ്ടി അന്ന് അടുക്കളയിൽ നിന്ന് ചെയ്തതാണ്, ആ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി. അത് ഇതിനകത്ത് കാണിച്ചിരുന്നേ ഉള്ളൂ. പലരും ചോദിക്കുന്നതാണ് ബോഡി ക്രീം ഏതൊക്കെയുണ്ടെന്ന്. ഒന്ന് ഇതാണ് എമോലിയൻ ബോഡി ക്രീം, ഇതും ധാരാളം ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഷിയ ബട്ടറൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നൊന്ന് എൻ്റെ കയ്യിലുള്ളത് കൊക്കോ ബട്ടർ. പിന്നെ ഡ്രൈ സ്കിൻകാർക്ക് വേണ്ടിയുള്ളതാണിത് അലോവേരയുടെ. പിന്നുള്ളത് ബോഡി ബട്ടർ, ഇതും നല്ലതാണ്. പാടുകൾ പ്രത്യേകിച്ച് സ്ട്രെച്ച് മാർക്കുള്ളവർക്ക് ഇത് നല്ലതാണ്. പഴകിയ സ്ട്രെച്ച് മാർക്കാണെങ്കിൽ പോകില്ല, അല്ലാതുള്ള സ്ട്രെച്ച് മാർക്ക് വരെയും പോകാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ നാല് ടൈപ്പ് ബോഡി ക്രീമുകളാണ് എൻ്റെ കയ്യിലുള്ളത്. നാല് ടൈപ്പും പലരും മേടിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല റിസൾട്ടാണ്. കാരണം ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും എന്താണോ പ്രശ്നം അതിനുവേണ്ടി ചോദിച്ചിട്ട് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ രീതിയിലാണ് ഇത് വർക്കാവുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് പെൻഡിങ്ങിൽ വെച്ചൊരു വീഡിയോ ആണ് ഇത്. നമുക്കൊരു സമ്മാനമോ ഒരു മൊമെൻറ്റോ ഒക്കെ അയച്ചു തരുമ്പോൾ അത് നമ്മൾ പറയേണ്ട ഒരു കടമയുണ്ടല്ലോ. അത് നിങ്ങളെയും കൂടി അറിയിക്കണമല്ലോ. എനിക്ക് കിട്ടുന്ന മൊമെൻറ്റോ എന്ന് പറയുന്നത് അത് നിങ്ങൾ തരുന്ന സമ്മാനമാണ്. കാരണം എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചെന്ന് പറയുമ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ എന്നുള്ള രീതിയിലാണ് ഒരു ഗസ്റ്റായിട്ട് എന്നെ ക്ഷണിച്ചത് തന്നെ. അപ്പോൾ അതിന് നന്ദി നിങ്ങളുടെ അടുത്തും പറയണമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എനിക്ക് കിട്ടുന്നതിൻ്റെ പിന്നിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയാണ് കേട്ടോ. എന്തിനും ഇപ്പോൾ ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും അന്നൊരു പൊന്നാട കിട്ടി, ഇനി അടുത്ത പൊന്നാടയും കിട്ടാൻ പോകുന്നു. കാരണം അടുത്ത റാങ്കിലോട്ട് വീണ്ടും കയറി. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും പ്രൊഡക്റ്റ് മേടിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അതുകൊണ്ട് യൂട്യൂബ് സംബന്ധമായിട്ടുള്ള സമ്മാനങ്ങളും ആദരവുകളും ഒക്കെ കിട്ടുന്നു. ബിസിനസ് സംബന്ധമായിട്ടും നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതിനും നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് ദൈവത്തിനോടാണ്. ദൈവം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങളുള്ളത് കൊണ്ടാണ് ഇതെല്ലാം എനിക്ക് കിട്ടുന്നതും. ഈ അംഗീകാരങ്ങളായാലും പൊന്നാടയായാലും ആദരവായാലും ഗസ്റ്റായിട്ട് വിളിക്കുന്നതായാലും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും നാളെ പുതിയ വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ, ഗോഡ് ബ്ലെസ് യു, ടാറ്റാ.